തിരുവനന്തപുരത്ത് രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹം സഞ്ചരിക്കുന്നതിനിടെ ഗുരുതര സുരക്ഷാ വീഴ്ച. മേയറുടെ വാഹനം മുന്നറിയിപ്പില്ലാതെ വാഹനവ്യൂഹത്തിലേക്ക് കയറ്റി. വിമാനത്താവളത്തിൽ നിന്നും പൂജപ്പുരിലേക്കുള്ള യാത്രക്കിടെയാണ് സംഭവം. പ്രോട്ടോക്കോളിനെ കുറിച്ച് അറിയില്ലെന്നായിരുന്നു മേയറുടെ പ്രതികരണം. രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഗുരുതര വീഴ്ചയാണ് പോലീസിന്റെയും സർക്കാരിന്റെയും ഭാഗത്തുനിന്നും ഉണ്ടായത്. വിമാനത്താവളത്തിൽ നിന്നും പൂജപ്പുരയിലേക്കുള്ള യാത്രാ മധ്യയാണ് പ്രോട്ടോകോൾ ലംഘനമുണ്ടായത്. നേരത്തെ രാഷ്ട്രപതിയുടെ ഓഫീസ് അംഗീകരിക്കുകയും സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കുകയും ചെയ്ത വാഹനങ്ങൾ മാത്രമേ രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിനൊപ്പമുണ്ടാകാവൂ എന്നാണ് ചട്ടം. ഇത് മറികടന്നാണ് മേയർ ആര്യ രാജേന്ദ്രന്റെ വാഹനം രാഷ്ട്രപതി സഞ്ചരിച്ച വാഹനത്തിന് പിന്നിൽ എട്ടാമതായി എത്തിയത്. ഗവർണറുടെയും മുഖ്യമന്ത്രിയുടെയും വാഹനങ്ങൾ പിന്നിൽ സഞ്ചരിക്കണമെന്ന ചട്ടം നിലനിൽക്കുമ്പോഴായിരുന്നു മേയറുടെ വാഹനത്തിന്റെ ചട്ടലംഘനം. നിരവധി വാഹനങ്ങളെ മറികടന്നാണ് മേയറുടെ കാർ രാഷ്ട്രപതിക്കൊപ്പം എത്തിയത്. തലനാരിഴയ്ക്കാണ് അപകടങ്ങൾ ഒഴിവായത്. സംഭവത്തിൽ പോലീസും കേന്ദ്ര ഇന്റലിജൻസും അന്വേഷണം ആരംഭിച്ചു. പോലീസിന്റെ അന്വേഷണത്തിൽ വാഹനം മേയറുടേതാണെന്ന് കണ്ടെത്തിയതോടെ വിഷയം ഒതുക്കി തീർക്കാനാണ് ശ്രമം. നേരത്തെ രാഷ്ട്രപതിക്ക് താൽക്കാലികമായി വിശ്രമത്തിനുള്ള സൗകര്യമൊരുക്കിയ സ്ഥലത്ത് വെള്ളമില്ലാതിരുന്നത് നാണക്കേടായിരുന്നു. രാഷ്ട്രപതി രാജ്ഭവനിലായിരുന്നു ഇന്നലെ തങ്ങിയത്. ഇതിന് സമീപത്താണ് രാത്രിയിൽ ഗുണ്ടാസംഘങ്ങൾ നടുറോഡിൽ അഴിഞ്ഞാടിയത്. രാജ്യത്തെ പ്രഥമ പൗരന്റെ യാത്രയിൽ പോലും ഗുരുതര വീഴ്ചയാണ് സർക്കാരിന്റെയും പോലീസിന്റെയും ഭാഗത്തുനിന്നും ഉണ്ടായത്. ഇത് കേരളത്തിന് നാണക്കേടാണ്. ജനം, തിരുവനന്തപുരം.